വാർത്തകൾ തുടരുന്നു. ആലക്കോട് പഞ്ചായത്തിലെ ഏക സർക്കാർ ഹൈസ്കൂളായ രേരോം ഗവൺമെന്റ് ഹൈസ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി ശുചീകരണ പ്രവൃത്തി നടത്തി. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും സന്നദ്ധ സംഘടന പ്രവർത്തകരുമായിരുന്നു സ്കൂൾ പിടിഎക്കൊപ്പം ശുചീകരണ പ്രവൃത്തിക്ക് നേതൃത്വം നൽകിയത്. സ്കൂൾ തുറക്കുന്നതിന് മുന്നേ ശുചീകരണ നടപടികൾ പൂർത്തിയായി വരികയാണ്. രണ്ടു വർഷമായി അടഞ്ഞുകിടന്ന സ്കൂളും പരിസരവും വൃത്തിയാക്കുക എന്നത് പിടിഎ കമ്മിറ്റികൾക്ക് ഏറെ ശ്രമകരമായ പ്രവൃത്തി തന്നെയാണ്. എങ്കിലും കുട്ടികളെ വരവേൽക്കാൻ കൂട്ടായ്മയിലാണ് പ്രവൃത്തി ഏറ്റെടുത്ത് നടത്തുന്നത്. പിടിഎയും രാഷ്ട്രീയ സാമൂഹിക സന്നദ്ധ സംഘടനകളുമാണ് ഇതിന് നേതൃത്വം വഹിക്കുന്നത്. ദൂരസ്ഥലങ്ങളിൽ താമസിക്കുന്ന അധ്യാപകർ സ്കൂളിലെത്തിയും ശുചീകരണത്തിൽ സജീവ പങ്കാളികളായി. രേരോം ഗവൺമെന്റ് ഹൈസ്കൂളിലെ ശുചീകരണ പ്രവൃത്തിയുടെ ഉദ്ഘാടന യോഗത്തിൽ പിടിഎ പ്രസിഡന്റ് എം എ ജാബിർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം ജോൺസൺ താരാമംഗലം ഉദ്ഘാടനം നിർവഹിച്ചു. ഈ നവംബർ 1-ാം തീയതി വിദ്യാലയങ്ങൾ തുറക്കണമെന്ന് നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ആരോഗ്യവകുപ്പിൻ്റെ മുന്നറിയിപ്പ്. നമ്മൾ ഈ സ്കൂളുകൾ തുറക്കാൻ പോവുകയാണ്. നമ്മുടെ കുരുന്നുകളെ ഇവിടെ എത്തിച്ച്, നമ്മുടെ 10-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളെ ഇവിടെ എത്തിച്ച് അവരുടെ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇന്ന് ഈ പരിസര പ്രദേശങ്ങൾ വൃത്തിയാക്കുക എന്നുള്ള ചടങ്ങുകൾ നടത്തുന്നത്. ഇതിനു മുന്നേ യുദ്ധേർ എന്ന ഒരു പ്രസ്ഥാനം ഇവിടെ വൃത്തിയാക്കി. അത് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ആൾക്കാരിവിടെ ഉണ്ട്. അത് നമ്മൾ ഈ ദേറോ സ്കൂളിൻ്റെ പരിസര പ്രദേശത്തുള്ള ആൾക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മൾ ഈ പരിപാടി വീണ്ടും ഒരു 1-ാം ദിവസം നമ്മൾ നടത്തും. എന്നിരുന്നാൽ പോലും നമ്മളൊരു ഡേറ്റ് പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്ന് വെച്ചു. അത് വെച്ചതിന് മുന്നോടിയായിട്ട് തന്നെയാണ് നമ്മളിന്ന് അല്പം പേരെ ഉള്ളെങ്കിലും ആ പേരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ നമ്മളിത് വൃത്തിയാക്കാൻ ഉദ്ദേശിക്കുന്നത്. സ്കൂൾ സീനിയർ അസിസ്റ്റന്റ് കെ എസ് ശ്രുതി, മനോജ് അമ്പലവേലി, ജോസ് പുള്ളിയത്ത്, സി പി നൌഷാദ്, അധ്യാപകരായ റോസ്ലി അലക്സ്, നീന, വി വി വിജയൻ എന്നിവർ പ്രസംഗിച്ചു. അറിയാം, നവംബർ 1 നമ്മുടെ സ്കൂളുകൾ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായി നമ്മുടെ സ്കൂളും പരിസരവും വൃത്തിയാക്കുന്ന ചടങ്ങാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ, അതുപോലെ സാമൂഹിക സന്നദ്ധ പ്രവർത്തകർ എല്ലാവരും ഒത്തുകൂടി നടത്തുന്ന ഈ മഹാസംരംഭത്തിൽ ക്ലാസ് റൂമുകളും ബെഞ്ചും ഡെസ്കുകളും കഴുകി വൃത്തിയാക്കിയും ചിത്രങ്ങൾ വരച്ച് മനോഹരമാക്കിയിരുന്ന ചുമരുകളും കഴുകി വെടുപ്പാക്കിയും കാടുകൾ വെട്ടിത്തെളിച്ചുമാണ് പ്രവർത്തനം പൂർത്തീകരിച്ചത്. 2 വർഷമായി തുറക്കാതെ കിടന്ന ക്ലാസ് റൂമുകളിൽ ഓട്ടുറുമ ശല്യവും രൂക്ഷമായിരുന്നു. പാഠ്യേതര രംഗത്ത് മികച്ച മുന്നേറ്റം നടത്തുന്ന രേരോം ഗവൺമെന്റ് ഹൈസ്കൂളിൽ മികച്ച സൗകര്യങ്ങളാണ് പിടിഎയുടെ നേതൃത്വത്തിൽ ഒരുക്കിയിരിക്കുന്നത്. സ്റ്റുഡൻസ് പോലീസ്, JRC എന്നിവയും സ്കൂളിൽ പ്രവർത്തിച്ചു വരുന്നു. പി സുനിത, ദീപമോൾ, മായ, ജസില, ജ്യോതിമോൾ, അനീഷ, അഞ്ജു, റംല, KS രതി എന്നിവർ ശുചീകരണ പ്രവൃത്തികൾക്ക് നേതൃത്വം നൽകി. ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ സോനാഗോൾ ചെറുപുഴ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി സോനാഗോൾ ചെറുപുഴ. സ്വർണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം സോനാഗോൾ ചെറുപുഴ, പാടിയോട്ടിച്ചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.